കോഴിക്കോട് ആളുമാറി യുവാവിനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച് അവശനാക്കി റോഡരികിൽ ഉപേക്ഷിച്ച ക്വട്ടേഷൻ സംഘം അറസ്റ്റിൽ. നാലു പേരാണ് പോലീസിന്റെ പിടിയിലായത്. രണ്ടു ദിവസം മുൻപാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. വിവരങ്ങളുമായി ജംഷീർ ഉണ്ട് കോഴിക്കോട് നിന്ന്. ജംഷീർ, എവിടെ നിന്നാണ് ഈ ക്വട്ടേഷൻ സംഘം പിടിയിലായത്? സ്നേഹ, ഫറൂഖിൽ അഞ്ചു പേർ വാഹനാപകടത്തിൽ മരിച്ച കരിപ്പൂർ സ്വർണ്ണക്കടക്കെടുത്ത് കേസിലെ ചെർപ്പുളശ്ശേരി സംഘത്തിലെ മുഖ്യപ്രതിയായിരുന്ന ചരൽ ഫൈസലിന്റെ സംഘാംഗത്തിൽപ്പെട്ട ആസിഫ് മാസങ്ങൾക്ക് മുൻപ് ഗൾഫിൽ നിന്നും കടത്തിയ സ്വർണം ഉടമയ്ക്ക് നൽകാതെ തട്ടിക്കൊണ്ട് പോയിരുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇയാളുടെ ഈ സ്വർണം തിരിച്ചെടുക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഈ ക്വട്ടേഷൻ നൽകിയിരിക്കുന്നത്. എന്നാൽ ഈ ക്വട്ടേഷൻ നൽകി ക്വട്ടേഷൻ സംഘത്തിന് ആള് മാറി സംഘം യുവാവിനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിക്കുകയാണ് ഉണ്ടായത്. ഏതായാലും ഈ സംഭവത്തിലാണ് ഇപ്പോൾ ക്വട്ടേഷൻ സംഘങ്ങൾ പിടിയിലായിരിക്കുന്നത്. ഇവരെ കോഴിക്കോട് വെച്ച് തന്നെയാണ് പോലീസ് പിടികൂടിയിട്ടുള്ളത്. ഈ സംഘത്തിലെ നല്ലളം, ഉണ്ണിശ്ശേരിക്കുന്ന്, ആനറോഡ് ഇല്ലിക്കൽ ഷാവുൽ ഹമീദ്, കല്ലായി ആനമാട് ചക്കുംകടവ് റഹ്യാനത്ത് മൻസിൽ സക്കീർ, ഗുരുവായൂരപ്പൻ കോളേജ് കിണാശ്ശേരി കുളങ്ങര പീടിക തോന്നിക്കാട്ട് മീത്തിൽ പറമ്പ് റാഷിദ്, പന്തിരങ്കാവ് പുത്തൂർ മഠം പുറത്താളിക്കൽ പറമ്പിൽ ഷമീർ എന്നിവരെയാണ് ഇപ്പോൾ ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണർ കെ ഇ ബൈജു ഐ പി എസിന്റെ കീഴിലുള്ള സ്പെഷ്യൽ ആക്ഷൻ ഗ്രൂപ്പും ഫറൂഖ് അസിസ്റ്റന്റ് കമ്മീഷണർ സിദ്ദിഖിന്റെ നേതൃത്വത്തിലുള്ള നല്ലളം ഇൻസ്പെക്ടർ കെ എം ബോസും സംഘവും ചേർന്ന് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.